പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഷാജി സുജിയെ എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എന്നറിയാതെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഷാജി ഡോക്ടർ പറഞ്ഞതുപോലെ മരുന്ന് കലക്കി ചായയിൽ കൊടുക്കുന്നു. പക്ഷേ ചായ കുറച്ച് കുടിച്ചപ്പോൾ തന്നെ കാര്യം മനസ്സിലാക്കുന്ന സുജ ആ ചായ ഷാജിക്ക് കൊടുക്കുകയും ഷാജിയുടെ ചായ തനിക്ക് തരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് ഷാജിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ തനിക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വ്യക്തമാക്കുന്ന സുജ ഈ തന്ത്രമൊന്നും തൻ്റെ അടുത്ത് വിലപ്പോവുകയില്ല എന്ന് അറിയിക്കുകയും തനിക്ക് ഈ മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഷാജിയേട്ടൻ എത്രയും പെട്ടെന്ന് ചിത്തിരമോളെ കണ്ടെത്തി തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത് എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഷാജിയാകെ ഞെട്ടിപ്പോവുകയും താൻ സുജയ്ക്ക് നല്ലത് വരണം എന്നും മാത്രമാണ് ആഗ്രഹിച്ചിട്ടുള്ളത് എന്നും അതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ സുജ ചിത്തിരമോളുടെ ആവശ്യത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകാതെ അവിടെ നിന്ന് പോകുന്നു. ഇതോടെ ഷാജി ചിത്രമോളെ കണ്ടെത്തണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. ഇതേ തുടർന്ന് ഇന്ദ്രൻ കേസുകളെല്ലാം മാറ്റി എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് മല്ലികയെയും കൂട്ടരെയും. ഇതോടെ തൻ്റെ ഇപ്പോഴത്തെ ആവശ്യം ഇനി നടപ്പിലാക്കാൻ പോവുകയാണ് എന്ന് പറയുകയും ആരെയും ഭയപ്പെടാതെ പുറത്തിറങ്ങാൻ സാധിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്ന മല്ലികയോട് തൽക്കാലത്തേക്ക് ശത്രുക്കളെ നേരിടാൻ പോകേണ്ടതില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് ചിത്തിര. പക്ഷേ താൻ ഇതിനുള്ള തിരിച്ചടിയെല്ലാം കൊടുക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന മല്ലിക അതിനുള്ള നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ് വേണ്ടത് എന്ന് പറയുകയും എന്തായാലും തോട്ടം തൊഴിലാളികളെ ഇനി തനിക്കൊന്ന് കാണണം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇന്ദ്രൻ തൻ്റെ കൂടെ വരാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഡ്രസ് ചേഞ്ച് ചെയ്തുകൊണ്ട് എല്ലാവരും ഇന്ദ്രൻ്റെ കാറിൽ യാത്ര തിരിക്കുന്നു. ഇതേ തുടർന്ന് തോട്ടത്തിൽ എത്തുന്ന മല്ലിക പഴയ കാലമെല്ലാം ഓർക്കുകയാണ്. മല്ലികയെ കണ്ടതിനെ തുടർന്ന് തൊഴിലാളികളെല്ലാം അവിടേക്ക് കുതിച്ചെത്തുകയും വളരെയധികം സന്തോഷമുണ്ട് കണ്ടതിൽ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ മല്ലിക തൻ്റെ തിരിച്ചുവരവാണ് ഇതെന്ന് പറയുന്നു. മല്ലിക ഉണ്ടായിരുന്നപ്പോൾ തോട്ടം വളരെ സന്തോഷത്തിലാണ് മുന്നോട്ട് പോയിരുന്നത് എന്നും ഇപ്പോൾ വളരെ കഷ്ടതയാണ് ജീവിതത്തിൽ അനുഭവിക്കുന്നത് എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന തൊഴിലാളികൾ ശമ്പളം പോലും കറക്റ്റായി ലഭിക്കുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതിനെല്ലാം ഒരു പരിഹാരം ഉടൻ തന്നെ ഉണ്ടാക്കാം എന്നുള്ള ഉറപ്പ് മല്ലിക നൽകിയിരിക്കുകയാണ്. തൽക്കാലത്തേക്ക് താൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യവും മല്ലിക തുറന്നു പറഞ്ഞതിനെ തുടർന്ന് തോട്ടം തൊഴിലാളികൾ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് മല്ലിക താൻ പുറത്തേക്കൊന്ന് പോയതിന് ശേഷം തിരികെ വരാമെന്ന് അറിയിച്ചതിന് ശേഷം ചിത്തിരമോളെയും മറ്റുള്ളവരെയും കൂട്ടിക്കൊണ്ട് ഇന്ദ്രൻ്റെ വാഹനത്തിൽ യാത്ര തുടരുകയാണ്. ഇതേ തുടർന്ന് അവർ അവിടെയുള്ള ഒരു കടയിലാണ് ചെന്ന് നിർത്തുന്നത്. മല്ലികയെ കണ്ടതിനെ തുടർന്ന് ചന്തയിലുള്ള ആളുകളെല്ലാം കാണുന്നതിനായി എത്തുകയും മല്ലികയുടെ വിശേഷങ്ങൾ തിരക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ താൻ വളരെ സുഖം പ്രാപിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന മല്ലിക അതുകൊണ്ടാണ് തോട്ടത്തിലെ കാര്യങ്ങളെല്ലാം അറിയുന്നതിനായി വന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അവർ സന്തോഷം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി മോശമാണ് എന്നും മല്ലിക ഉണ്ടായിരുന്നപ്പോഴുള്ള കാര്യങ്ങളും വ്യക്തമാക്കുന്ന അവർ മല്ലിക ഒരു രാജ്ഞിയെപ്പോലെയായിരുന്നു ഇവിടെ നടന്നിരുന്നത് എന്നും ഇവിടെയുള്ള ജോലിക്കാർ അന്നത്തെ മല്ലികയുടെ സാരിയും ആഭരണവുമെല്ലാം കണ്ട് മതിമറന്ന് നിൽക്കാറുണ്ടായിരുന്നുവെന്നും മല്ലികയുടേതായിരുന്നു ഫാഷൻ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കേൾക്കുന്ന ചിത്തിര ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മല്ലിക തൻ്റെ പഴയകാല കാര്യങ്ങളെ പറ്റി ആലോചിക്കുകയും ഇതേ തുടർന്ന് നല്ല കാലം ഇനിയും വരും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുന്ന മല്ലിക താൻ കുറച്ച് നാളത്തേക്ക് ഇവിടെ തന്നെ കാണുമെന്നുള്ള ഉറപ്പ് നൽകുകയും എല്ലാവിധ സഹായവും തൻ്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാം എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. മല്ലികയുടെ വരവ് അവർക്കെല്ലാം സന്തോഷമുണ്ടാക്കുന്ന കാര്യമാകുന്നു. ഇതേ തുടർന്നാണ് ഷാജി മല്ലികയുടെ കാര്യങ്ങൾ അറിയാനിടയാകുന്നത്. ചിത്തിരമോളും ഇപ്പോൾ പീരുമേടുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് സുജയുടെ ഈ അസുഖം മാറ്റുന്നതിനു വേണ്ടി എത്രയും പെട്ടെന്ന് സുജയെയും കൂട്ടിക്കൊണ്ട് പീരുമേട്ടിലേക്ക് പോകാൻ തീരുമാനമെടുക്കുന്നു. ഇതിൻ്റെ ഭാഗമായി അവളെ ചെന്ന് കാണുന്ന ഷാജി താൻ ചിത്രമോളും അതുപോലെ തന്നെ മല്ലികയും എവിടെയാണ് എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുകയും
അവരുടെ അടുത്തേക്ക് പോകാൻ എത്രയും പെട്ടെന്ന് തന്നെ റെഡിയാകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വളരെയധികം സന്തോഷത്തോടെ പോകുന്നതിനായി സുജ അണിഞ്ഞൊരുങ്ങി കൂടെ ചെല്ലുന്നു. സുജയിലുള്ള ഈ മാറ്റം ഷാജിയെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.